Welcome to Veranda Malayalam YouTube channel. My name is ATHULYA. So, we will SSC Railway Reasoning session. One topic is statement and assumption. We will syllogism. So, we will conduct statement and assumption. Speed mock we will conduct. So, we will first question. First question is a statement and conclusions. So, we will read passage correctly read it. So, I will just the correct option and comment. Okay? So, this question is a friend indeed is a friend indeed. A friend in need is a friend indeed. Conclusion conclusion a person who helps you in the difficulty situation is your friend. Your enemies can also sometimes have a change of heart and help you in terms of need. So, a friend indeed. So, we first look. So, a friend indeed. A friend indeed is a friend indeed. In every situation, a friend is a conclusion. A person who helps in the difficult situation is your friend. So, our conclusion is first statement. Then next statement your enemies can also be sometimes have to change your heart and help you in times and of need. Or need in the samayatha, enemies help you. But that's the first statement follow because statement related so the conclusion follow. So this first conclusion only follow. So option D is the correct answer. So, next question. Next question is consider the given statement and decide which of the assumption from the option not implicit the statement. We will question not implicit follow so that's statements all birds are wings all birds are wings. All birds are wings. Some wings are feathers. Some wings are feathers. Some wings are feathers. Then some feathers are birds. Some feathers are birds. So, feathers are birds. So, there is interconnection. So, this is our option. Some feathers are wings. Some feathers are wings. This diagram is correct. Some birds are wings and feathers. Some birds are wings and feathers. Now, option all wings are birds. All wings are birds is our option. Because all wings are birds. All birds wings are so, this is a condition. C condition അല്ലെങ്കിൽ മൂന്നാമത്തെ condition എന്ത് ചെയ്യാൻ പറ്റില്ല നമുക്ക് ഈ ഒരു ഫിഗറിൽ നിന്ന് എടുക്കാൻ പറ്റില്ല സോ ആ ഓപ്ഷൻ ആണ് ഇവിടുത്തെ എന്ത് തെറ്റായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് സോ all wings are birds എന്ന് പറയുന്നത് നമുക്ക് ഇതിനെ പറയാൻ പറ്റില്ല സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയപ്പോൾ എന്താണ് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി കൺസിഡർ ഗിവൺ സ്റ്റേറ്റ്മെന്റ് ആൻഡ് ഡിസൈഡ് വിച്ച് ഓഫ് ദ ഗിവൺ സ്റ്റേറ്റ്മെന്റ് ഇംപ്ലിസിറ്റ് ഇൻ ദ സ്റ്റേറ്റ്മെന്റ് എന്ന് വെച്ചാൽ ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ ഇംപ്ലിസിറ്റ് എന്ന് പറയുന്നത് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് സോ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ബൈ പ്യുവർ നാച്ചുറൽ ഹണി ഓഫ് കമ്പനി ഇസഡ് എന്ന് വെച്ചാൽ by pure natural honey of company is that an advertisement so the assumption two assumption artificial honey can be prepared artificial honey can be prepared people do not mind for prices for pure and natural honey എന്നാണ് പറഞ്ഞിരിക്കുന്നത് സോ നമുക്ക് ഇവിടുന്ന് ഏത് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് വെച്ചാൽ നമുക്കൊരു അഡ്വർടൈസ്മെന്റ് തന്നിട്ടുള്ളേ ഉള്ളൂ കമ്പനി ഇസഡ് എന്ന് പറയുന്നത് പ്യുവർ നാച്ചുറൽ ഹണി എന്ന് പറയുന്നത് ഇതാക്കുന്നുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ സോ നമുക്ക് ഈ രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് പറയാൻ പറ്റുമോ കാരണം പീപ്പിൾ ഡു നോട്ട് മൈൻഡ് ഫോർ പ്രൈസസ് ഫോർ ദ പ്യുവർ നാച്ചുറൽ ഹണി എന്ന് പറയുന്നത് പറയാൻ പറ്റുമോ ഇല്ല
സോ ഇവിടെ ഏത് മാത്രമേ ഇംപ്ലിസിറ്റ് ആയിട്ടുള്ളൂ? ആദ്യത്തെ സൊല്യൂഷൻ മാത്രം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ കണി നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, ചിലപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ പറ്റുമായിരിക്കും. കാരണം പ്യോർ എന്ന് വെച്ചാൽ ഒരു ഇസെറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്. സോ ആ ഒരു ഇതിൽ വെച്ചിട്ട് നമുക്ക് ഒൺലി അസംഷൻ 1 മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. സോ അസംഷൻ 2 എന്ന് പറയുന്നത് തെറ്റാണ്. സോ ഇതിൽ വരുന്നത് ഒൺലി അസംഷൻ 1 എന്ന് പറയുന്നത് എന്താണ്, ഇംപ്ലിസിറ്റ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ക്വസ്റ്റ്യൻ, ഷുഡ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ബി അലൗഡ് ഇൻ ആൻ എക്സാമിനേഷൻ ഹാൾ. ഇതിലും നമുക്ക് ക്വസ്റ്റ്യനിൽ ചോദിച്ചേക്കുന്നത് എന്താണ്? എ ക്വസ്റ്റ്യൻ ഈസ് ഫോളോഡ് ബൈ 2 ആർഗ്യുമെൻറ്റ്. ഡിസൈഡ് വിച്ച് ഓഫ് ദ ആർഗ്യുമെൻറ്റ് ഈസ് ഓർ ആർ സ്ട്രോങ് വിത്ത് റെസ്പെക്ട് ടു ദ ക്വസ്റ്റ്യൻ. ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റ് ചെയ്തപ്പോൾ ഇതിൽ ഏത് ആർഗ്യുമെൻറ്റ്സ് ആണ് കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ട് റെലവൻ്റ് ആയിട്ട് വരുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ എന്താണ്? ഷുഡ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ബി അലൗഡ് ഇൻ ആൻ എക്സാമിനേഷൻ ഹാൾ. ഒരു എക്സാമിനേഷൻ ഹാളിൽ എന്താണ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് അലൗ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ നമുക്ക് 2 എന്താണ് ആർഗ്യുമെൻറ്റ്സ് തന്നിട്ടുണ്ട്. നോ, ഇറ്റ് ഈസ് ഈസി ടു ചീറ്റ് വിത്ത് ദെയർ ഹെൽപ്പ് ഇൻ ആൻ എക്സാമിനേഷൻ. രണ്ടാമത്തെ എന്താണ്? എസ്, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ആർ കോസ്റ്റ്ലി ആൻഡ് ഇറ്റ് ഈസ് നോട്ട് സേഫ് ടു ലീവ് ദം ഔട്ട്സൈഡ് ദ എക്സാമിനേഷൻ ഹാൾ. ഈ 2 അസംഷനാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ 2 ആർഗ്യുമെൻ്റ് ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, തന്നേക്കുന്നത്. സോ ഇതിൽ ഏതാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നതെന്നാണ് അല്ലേ. ഇതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് നോ, ഇറ്റ് ഈസ് ഈസി ടു ചീറ്റ് വിത്ത് ദെയർ ഹെൽപ്പ് ഇൻ ആൻ എക്സാമിനേഷൻ. രണ്ടാമത്തത് യെസ്, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ആർ കോസ്റ്റ്ലി ആൻഡ് ഇറ്റ് ഈസ് നോട്ട് സേഫ് ടു ലീവ് ദം ഇൻ ഔട്ട്സൈഡ് ദ. നമ്മളോട് ചോദിച്ചേക്കുന്നത് എന്താണ്? ഒരു എക്സാമിനേഷൻ ഹാളിൽ എന്താണ് ഗാഡ്ജറ്റ് അവൈലബിൾ, നമുക്ക് അകത്തിടാൻ പറ്റുമോ എന്നാണ്. ഇവിടെ പറഞ്ഞേക്കുന്നത് ഇതിൽ ഏത് മാത്രമേ സ്ട്രോങ് ആയിട്ടുള്ള റിലവൻ്റ് ആയിട്ടുള്ള ഇതുള്ളൂ? ഒൺലി ബി, ദാറ്റ് ഈസ് ഒൺലി ആർഗ്യുമെൻറ്റ് 1 ഈസ് സ്ട്രോങ്. 1 മാത്രമല്ലേ സ്ട്രോങ് ഉള്ളൂ. കാരണം 1 കറക്റ്റായിട്ട് നമുക്കതിന് ഉത്തരം പറയുന്നുണ്ട്. കാരണം നമുക്ക് ചീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് അത് തന്നേക്കുന്നത്. സോ ഒൺലി രണ്ടാമത്തെ അല്ലെങ്കിൽ ബി ഓപ്ഷൻ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒൺലി 1 ആണ് ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമുക്ക് ബി ഓപ്ഷൻ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ വെറാൻഡ റേസിൻ്റെ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡാണ്. സോ ഈ 6 ലെവൽ പ്രാക്ടീസ് മെത്തേഡിൽ എന്ന് പറഞ്ഞാൽ ഓരോ ആസ്പിറൻസിനും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് 6 ലെവൽസ് ആണ്. നമ്മൾ 6 ലെവൽസിലൂടെയാണ് ഈ ഓരോ ആസ്പിറൻസും കടന്നു പോകുന്നത്. സോ ആദ്യമേ ഒരു ക്ലാസ് ഉണ്ട്, ദെൻ ഒരു സർക്കിൾ, അത് കഴിഞ്ഞൊരു എക്സ്ട്രീം സർക്കിൾ, ഒരു സൂപ്പർ ബാച്ച്, ഒരു റിപ്പ് സെഷൻ, ദെൻ ഒരു മോക്ക് ഇൻ്റർവ്യൂ. ഈ 6 ലെവൽസിലൂടെയാണ് ഓരോ ആസ്പിറൻസും എന്ത് ചെയ്യുന്നത്, കടന്നു പോകുന്നത്. ദെൻ നമുക്ക് അഡ്മിഷൻ ഡീറ്റെയിൽസിനായിട്ട് ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചസ് അവൈലബിൾ ആണ്. സോ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചസിന് വേണ്ടിയിട്ട് ഈ 2 നമ്പേഴ്സിലേക്ക് കോൺടാക്ട് ചെയ്യാം. സോ നമുക്കൊരു നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിലും ഏത് സ്റ്റേറ്റ്മെൻ്റ് ആണ് ഇംപ്ലിസിറ്റ് എന്നാണ് ചോദിച്ചത്. നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻ കറക്റ്റായിട്ട് ഇതാക്കണം. ഏതാണ് ഇംപ്ലിസിറ്റ് ആകുന്നത്, ഈ ഓപ്ഷനുകളിൽ ഏതാണ് ഇംപ്ലിസിറ്റ് ആവുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ ആ ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യനിൽ പറയുന്നത് എന്തൊക്കെയാണ്? സം ആനിമൽസ് ആർ കളർ ബ്ലൈൻഡ് അല്ലേ. ഓൾ കളർഫുൾസ് ആർ കളർ ബ്ലൈൻഡ് ബട്ട് നോട്ട് ആനിമൽസ്. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി. സോ ഈ ക്വസ്റ്റ്യനിൽ വരുമ്പോൾ എന്താണ്? സം അനിമൽസ് ആർ കളർ ബ്ലൈൻഡ്സ് എന്നാണ് പറയുന്നത് അല്ലേ. കുറച്ച് അനിമൽസ് എന്താണ് കളർ ബ്ലൈൻഡ് ആണെന്ന് പറയുന്നത്. ഇനി ഓൾ കളർഫുൾസ് ആർ കളർ ബ്ലൈൻഡ്, എല്ലാ കളർഫുൾസും എന്താണ് കളർ ബ്ലൈൻഡ് ആണെന്ന് പറഞ്ഞു. കളർഫുൾസിന് ഞാൻ CL എന്ന് ഡിനോട്ട് ചെയ്തു. ബട്ട് നോട്ട് അനിമൽസ് ആണെന്ന് പറയുന്നില്ല. സോ എല്ലാ കളർഫുൾസും കളർ ബ്ലൈൻഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ആ ക്വസ്റ്റ്യനിൽ വരുമ്പോഴത്തേന് ഏതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? സം അനിമൽസ് ആർ കളർഫുൾസ്. സം അനിമൽസ് കളർഫുൾസ് എന്ന് പറഞ്ഞ് നമുക്ക് ഇതിൽ എടുക്കാൻ പറ്റുമോ? ഇല്ല. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിൽ എന്താ പറഞ്ഞത്? സം കളർ ബ്ലൈൻഡ്സ് ആർ എന്താണ് അനിമൽസ് എന്ന് പറയുന്നത്. സം കളർ ബ്ലൈൻഡ്സ് ആൻഡ് അനിമൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷനിലെ ഈ ഒരു ഫിഗറിൽ നിന്ന് നമുക്കത് ഡിപ്പിക്ട് ചെയ്യാൻ പറ്റും. സോ ഓപ്ഷൻ ബി ആണെന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ബാക്കി 2 തെറ്റാണ്. ഓക്കെ, സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഇതിലും ഏതാണ് ഇംപ്ലിസിറ്റ് ചെയ്യാത്തത്? നോട്ട് ഇംപ്ലിസിറ്റ് ഇൻ ദ സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ ജസ്റ്റ് ആസ് എപ്പോഴും ക്വസ്റ്റ്യൻ ഒന്ന് നല്ല രീതിയിൽ വായിച്ചു നോക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് അസംഷൻ കുറച്ചും കൂടെ എളുപ്പമാണെങ്കിലും നമുക്ക് എപ്പോഴും ചെയ്യുമ്പോൾ എന്താണ് തെറ്റ് വരുന്ന ഒരു ഇതാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഒന്ന് ചെയ്തു നോക്കാം. സോ ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സം ട്രക്സ് ആർ ബൈക്സ് എന്ന് പറഞ്ഞാൽ കേട്ടോ. സോ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് സം ട്രക്സ് ആർ
ബൈക്സ്. സം ട്രക്സ് എന്ന് പറയുന്നത് ബൈക്സ് ആണ്. സോ നമ്മളത് ഫിഗർ വരയ്ക്കുകയാണ്. സം ട്രക്സ് എന്ന് പറയുന്നത് എന്താണ്? ബൈക്സ് ആണെന്ന് പറയുന്നുണ്ട്. സം ടയേഴ്സ് ആർ നോട്ട് ബൈക്സ് ബട്ട് ട്രക്ക് എന്നാണ് പറഞ്ഞേക്കുന്നത്. സോ എന്താണ് സം ടയേഴ്സ് എന്ന് പറയുന്നത് എന്താണ് അവിടെ? ട്രക്ക് എന്ന് ഉദ്ദേശിക്കുവാണ്. ടയേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? ഇത് ട്രക്കും ഇത് ടയറുമാണ്. ടയേഴ്സ് ആർ ട്രക്ക്, പക്ഷേ എന്തല്ല, ബൈക്കല്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓപ്ഷനിൽ തന്നേക്കുന്നത് സം ബൈക്സ് ആർ ടയേഴ്സ് എന്നാണ്. സം ബൈക്സ് ആർ ടയർ ഇവിടെ കറക്റ്റ് ആണോ? അല്ല, നമുക്ക് പറയാൻ പറ്റില്ല, അത് തെറ്റായ. സം ബൈക്സ് ആർ ട്രക്സ്. സം ബൈക്സ് ആർ ട്രക്സ് കറക്റ്റ് ആണ്. ദെൻ സം ട്രക്സ് ആർ ടയേഴ്സ്. സം ട്രക്സ് ആർ ടയേഴ്സ് കറക്റ്റ് ആണ്. ദെൻ സം ടയേഴ്സ് ആർ നോട്ട് ട്രക്സ്. സം ടയേഴ്സ് ആർ നോട്ട് ട്രക്സ്, അതും കറക്റ്റ് ആണ്. നമ്മളോട് ഇവിടെ ചോദിച്ചേക്കുന്നത് ഏതാണ് ഇംപ്ലിസിറ്റ് അല്ലാത്തത് എന്നാണ് ചോദിച്ചേക്കുന്നത്. സോ ഓപ്ഷൻ എ ആണ് എന്ത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമ്മൾ നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്താണ്? സ്റ്റേറ്റ്മെൻറ്റിൽ ഇവിടെയും ചോദിച്ചേക്കുന്നത് ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ കമ്പ്യൂട്ടർ ലിറ്ററസി ഈസ് ഡിസൈറബിൾ എന്നാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? കമ്പ്യൂട്ടർ ലിറ്ററസി എന്ന് പറയുന്നത് ഡിസൈറബിൾ ആണ്. സോ അതിൽ ആർഗ്യുമെൻറ്റ്സ് വരുന്നുണ്ട്. യെസ്, അസ് മോസ്റ്റ് ഓഫ് ദ വർക്ക് ഈസ് ഡൺ എഫിഷ്യൻ്റ്ലി. നോ, കമ്പ്യൂട്ടർ ആർ എ ന്യൂയിസൻസ്. ഈ രണ്ട് ആർഗ്യുമെൻറ്റ്സ് ആണ് ഇവിടെ വരുന്നത്. സോ ഇതിലേതാണ് കറക്റ്റായിട്ട് പറയുന്നത്? ഏതാണ് കറക്റ്റായിട്ട് സ്ട്രോങ് ആയിട്ട് നമുക്ക് ഇവിടെ ചെയ്യുന്നത് നോക്കാം. കമ്പ്യൂട്ടർ ലിറ്ററസി എന്ന് പറയുന്നത് ഡിസൈറബിൾ ആണെന്ന് പറയുമ്പോൾ എന്താണ് അവിടെ പറഞ്ഞേക്കുന്നത്? ഒരു പോസിറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസ് ആണ് അല്ലേ? കമ്പ്യൂട്ടർ ലിറ്ററസി എന്ന് പറയുന്നത് ഡിസൈറബിൾ ആണ്. അപ്പോൾ നമുക്ക് ആർഗ്യുമെൻറ്റ് എന്താകണം? അവിടെയും ഒരു പോസിറ്റീവ് ആണെങ്കിലാണ് കറക്റ്റ്. സോ യെസ്, ആസ് മോസ്റ്റ് ഓഫ് ദ എന്താണ് വർക്ക്സ് ഈസ് ഡൺ എഫിഷ്യൻ്റ്ലി ആയിട്ട് നടത്തുന്നു എന്നുള്ളതാണ് കറക്റ്റ്. അപ്പോൾ എന്താണ്? ഓൺലി 1. ആർഗ്യുമെൻറ്റ് 1 ആണ് എന്തിവിടെ ചെയ്യുന്നത്? സ്ട്രോങ് ആയിട്ട് കുറച്ചുകൂടെ സ്ട്രോങ് ആയിരിക്കുന്ന എന്താണ്? ആർഗ്യുമെൻറ്റ് 1 ആണ്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഇതേപോലെ തന്നെ ഇതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യനിന് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ആൻസർ ഏതാണ്, അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ ക്വസ്റ്റ്യൻ നോക്കാം. ഡസ് അസൈനിങ് ക്ലാസ് മോണിറ്റർ ഹാർബർ ദ ഫീലിംഗ് ഓഫ് ജെലസി എമംഗ് സ്റ്റുഡൻറ്റ്? എന്ന് വെച്ചാൽ ക്ലാസ് മോണിറ്റേഴ്സിനെ അസൈൻ ചെയ്യുന്നത് സ്റ്റുഡൻസിനിടയ്ക്കൊരു ജെലസി ക്രിയേറ്റ് ചെയ്യുമോ എന്നാണ് ചോദിച്ചേക്കുന്നത്. ആർഗ്യുമെൻറ്റ്സ് എന്ന് പറഞ്ഞ് യെസ്, all class monitors start to behave arrogantly. No, it teaches them equity by providing every student a chance to learn team spirit and a leader. ഈ രണ്ട് ക്വസ്റ്റ്യനാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. സോ കറക്റ്റായിട്ടുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ഇതെന്താണ് എന്ന് വെച്ചാൽ അവരുടെ ഇടയ്ക്ക് ഒരു ജെലസി ക്രിയേറ്റ് ചെയ്യുമെന്നാണ് ചോദിച്ചേക്കുന്നത്. സോ അതിന് സ്ട്രോങ് ആയിട്ടുള്ളൊരു അസംഷൻ അല്ലെങ്കിൽ ആർഗ്യുമെൻറ്റ് എന്താണ്? രണ്ടാമത്തെ ആർഗ്യുമെൻ്റ് ആണല്ലേ? ദാറ്റ് ഈസ് നോ, ഇറ്റ് ടീച്ചസ് ദം ഇക്വിറ്റി ആണ് പ്രൊവൈഡ് ചെയ്യുന്നത് ബൈ പ്രൊവൈഡിങ് എവറി സ്റ്റുഡൻറ്റ് എ ചാൻസ് ടു ലേൺ ടീം സ്പിരിറ്റ് അണ്ടർ എ ലീഡർ. സോ എന്താണ്? കൺക്ലൂഷൻ 2 ആണ് എന്ത് ചെയ്യുന്നത് ഇവിടെ ഫോളോ ചെയ്യുന്നത്. ഓൺലി ആർഗ്യുമെൻറ്റ് 2 എന്ന് പറയുന്നതാണ് ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് തരുവാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് തരുവാണ്. സോ നിങ്ങൾ ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുക. സോ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് അസംഷനെ കുറിച്ചിട്ടായിരുന്നു അല്ലേ? സ്റ്റേറ്റ്മെൻറ്റ് ആൻഡ് അസംഷൻ എന്ന് പറയുന്നത് നമ്മൾ റെയിൽവേക്കായാലും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ SSCക്ക് ആയാലും വളരെ 1-2 ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുള്ളൂ. നമുക്ക് സിലോജിസത്തിൻ്റെ കൂടെ കടന്നു വരുന്നതാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. സോ ഇന്നത്തെ സ്പീഡ് മോക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. സോ ഇന്നത്തെ സെഷൻ വൈൻഡപ്പ് ചെയ്യുവാണ്. താങ്ക് യു വെരി മച്ച്.